അസ്സലാമലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിലേക്ക് സ്വാഗതം. നമുക്കിന്ന് 2 തരത്തിലുള്ള സ്നാക്ക് എന്നോ 4 മണി പലഹാരമെന്നോ ഒക്കെ വിളിക്കാവുന്ന പാൻകേക്സ് ആണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്ന് ഉപ്പ് ചേർത്തതും മറ്റേത് മധുരം ചേർത്തതുമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കാം. ആർക്കും ഉണ്ടാക്കാം. വളരെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമ്മളുടെ വീട്ടിൽ ലഭ്യമായ, നമ്മുടെ കിച്ചണിൽ ലഭിക്കുന്ന മിതമായ സാധനങ്ങൾ വെച്ചാണ് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. ഉണ്ടാക്കാം. ആദ്യം മധുരത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. അതിനൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇങ്ങനെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 60 ഗ്രാമോളം ബട്ടർ, കുറച്ച് ഉരുകിയ ഒരു ബട്ടർ ചേർക്കുക. അതൊന്ന് അടിച്ചതിന് ശേഷം അതിലേക്ക് നമ്മളൊരു 1.25 കപ്പോളം പാലും പിന്നെ 2 ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് അതൊന്നും കൂടി പതുക്കെ ഒന്ന് അടിച്ചെടുക്കണം. 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു 2 നുള്ള് സോഡ, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പൊക്കെ, ഒരു 2 കപ്പ് മൈദ, അല്ലെങ്കിൽ ഞാനിവിടെ 1 കപ്പ് ഓട്സിൻ്റെ പൗഡറും 1 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് തരിച്ചെടുക്കണം. നമുക്കിത് ഒന്നും കൂടി ഒന്ന് പതുക്കെ അടിച്ചെടുക്കാം. എന്നിട്ടൊരു 5-10 മിനിറ്റ് നേരം അടച്ചു വെക്കണം. കാരണം ഇതിൽ ഓട്സ് ഉള്ളത് കൊണ്ടാണ്. മൈദ മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങൾക്ക് ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ. ദോശക്കല്ലിൽ ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഓയിലായാലും മതി. എന്നിട്ട് ഓരോ തവി, ഇങ്ങനെ വലിയ തവി വേണ്ട, ചെറുത് മതി, നമുക്ക് ഒഴിച്ചു കൊടുക്കണം. പരത്തുകയൊന്നും വേണ്ട, തന്നെത്താനെ കുറച്ച് സ്പ്രെഡ് ആയിക്കൊള്ളും. എന്നിട്ട് കുറച്ച് മീഡിയം ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിലൊക്കെ, പിന്നെ പതുക്കെ കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇങ്ങനെ കുറേ ഹോൾസ് വന്നെന്ന് കാണുമ്പോൾ പതുക്കെ തിരിച്ചിട്ട്, അവിടെ ബട്ടർ തേച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കണം. ബാക്കിയുള്ളവയും കൂടി ഇങ്ങനെ ചുട്ടെടുത്ത് വെക്കണം. നിങ്ങൾക്ക് മാപ്പിൾ സിറപ്പ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൂട്ടാം, അല്ലെങ്കിൽ ഹണി, ജാം എന്തും ചേർക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഫില്ല് ചെയ്തിട്ട് ഡൊറയാക്കി ആക്കാം. അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിവിടെ മുതിരയാണ് എടുത്തിരിക്കുന്നത്. റെഡ് കളറുള്ള ബീൻസ് ആയാലും മതി, അല്ലെങ്കിൽ ചെറുപയർ, നമുക്ക് ഇഷ്ടമുള്ള എന്ത് തരം പയർ വെച്ചിട്ടും ഇതിൻ്റെ ഫില്ലിങ്സ് ഉണ്ടാക്കാം. അപ്പോൾ ഇത് 1 കപ്പ് മുതിര രാത്രി കുതിർക്കാൻ ഇടുകയാണ്. കഴുകിയിട്ട് വേവിച്ചു, കുക്കറിൽ നന്നായിട്ട് വേവിച്ച് ഉടയ്ക്കണം. ഇങ്ങനെ നന്നായിട്ട് ഉടച്ചിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് പഞ്ചസാര, നിങ്ങൾക്ക് എത്ര മധുരം വേണോ അത്രയും, ഒരു 1/4 കപ്പ് പഞ്ചസാര ഇടാം. പിന്നെ ഒരു 1/4 അര തേങ്ങ വേണമെങ്കിൽ ഇടാം, ഇഷ്ടമില്ലാത്തവർ ഇടണ്ട. പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ചതും ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിങ്ങനെ പാൻകേക്കിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്താൽ പിള്ളേർക്ക് കൊടുക്കാൻ നല്ല ഹെൽത്തി ഫുഡും ആയിരിക്കും. നമുക്കിനി ഇത് കുറച്ചെടുത്ത് ഓരോ പാൻകേക്കിൻ്റെ മേലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് അതിൻ്റെ മേലെ വേറൊരു പാൻകേക്ക് എടുത്ത് വെച്ച് സൈഡൊക്കെ വേണമെങ്കിൽ ഒട്ടിച്ച് ഇങ്ങനെ കൊടുക്കാം. പതുക്കെ അമർത്തിയാൽ തമ്മിൽ ഒട്ടും. അപ്പോൾ അങ്ങനെയും കഴിക്കണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ടും കഴിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് മുതിരയ്ക്ക് പകരം ചെറുപയർ യൂസ് ചെയ്യാം. അടുത്തത് ഒരു ഉരുളക്കിഴങ്ങ് നിറച്ച പാൻകേക്കാണ്. അതിന് നമുക്ക് ഒരു 4 ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് കഴുകിയിട്ട് കുറച്ച് വെള്ളത്തിലേക്ക് ഇങ്ങനെ ഉരുളക്കിഴങ്ങ് അരിഞ്ഞിടണം. വെള്ളത്തിൽ നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു ഉള്ളി കുഞ്ഞതായിട്ട് അതും അരിഞ്ഞു വെക്കണം. നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു കോഴിമുട്ട എടുത്ത് പൊട്ടിച്ച് നന്നായിട്ട് അങ്ങനെ നന്നായിട്ട് അടിക്കണം. അതിനുശേഷം അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പുപൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകപ്പൊടിയും ചേർത്ത് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഉള്ളി, പിന്നെ പൊട്ടറ്റോ, പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിച്ചപ്പ് വേണം, പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ മൈദ
മൈദപ്പൊടി അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മിക്സായി നല്ലൊരു ഇത് കിട്ടുള്ളൂ നമുക്ക്. അത് ചുട്ടെടുക്കാൻ പാകത്തിന് വേണ്ടിയിട്ടാണ് മൈദയും കൂടി ചേർക്കുന്നത്. നമുക്കിനി ഇത് ഓരോന്നായിട്ട് ഓരോന്നോ 2 3 ഒഴിച്ച് നമുക്ക് അല്പം പരത്തിയതിന് ശേഷം എണ്ണ തൂകി അല്പം പരത്തിയതിന് ശേഷം ഓരോ ഭാഗമായിട്ട് തീ ഹൈ ഫ്ലെയിം പാടില്ല, കാരണം കരിഞ്ഞു പോകും ഉരുളക്കിഴങ്ങല്ല, അത് ഉള്ളിൽ വേവണമല്ലോ. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിം, പിന്നെ കുറച്ച് ലോവിലേക്ക് ആക്കുക. അങ്ങനെ കൂട്ടിയും കുറച്ചും ആക്കിയതിന് ശേഷം ഇത് നല്ല ബ്രൗണിഷ് കളറിൽ വേവിച്ചെടുക്കണം, മുരിച്ചെടുക്കണം. കുറച്ച് കുഴിയുള്ള പാത്രമാകുമ്പോൾ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ ഓരോ ഭാഗം വേവുമ്പം തിരിച്ചിടുക, എന്നിട്ട് ഒരു ടിഷ്യൂ പേപ്പർ വെച്ച പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇത് നമുക്ക് പുളിയുള്ള തൈരിൽ അല്ലെങ്കിൽ ഗ്രീൻ ചട്നി കെച്ചപ്പിലൊക്കെ മുക്കി കഴിച്ചാൽ ഉഷാറായിരിക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയ 2 പാൻകേക്സും അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം, എൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത ഉടനെ ഒരു ബെൽ ബട്ടൺ വരും, ഓൾ ഓപ്ഷൻസ് എന്നുള്ളത് ഒന്ന് ടച്ച് ചെയ്യണം. അപ്പോഴേ നിങ്ങൾക്ക് എൻ്റെ നെക്സ്റ്റ് വീഡിയോസ് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, ബൈ. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.